വളരെ സന്തോഷം തരുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ദുബായിൽ നിന്നൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടിലേക്ക് വരാൻ വേണ്ടി രജിസ്റ്റർ ചെയ്യപ്പെട്ട പല ആളുകളും ആ ദൗത്യത്തിൽ നിന്ന് പിന്മാറുകയാണ്. അവിടെ തന്നെ ജോലി ചെയ്ത് സെറ്റിലായി നിൽക്കാനുള്ള സാഹചര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനെ. നാട്ടിൽ നിന്ന് വിസ കാലാവധിക്ക് ലീവ് അടിച്ചു വന്ന ആളുകൾക്ക് തിരിച്ചു വരാൻ വേണ്ടി ദുബായ് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നു. അവിടെ പുതിയ ദുബായിലെ പുതിയ വിസകൾ ഇഷ്യൂ ആക്കാനുള്ള സംവിധാനം ഏർപ്പാട് ചെയ്തുകൊണ്ടിരിക്കുന്നു. കമ്പനി അടക്കപ്പെട്ട കമ്പനികളൊക്കെ പതുക്കെ തുറന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ രംഗത്തും സജീവത ഉണ്ടാക്കാനുള്ള കഠിന ശ്രമത്തിൻ്റെ ഭാഗമായി ദുബായ് സർക്കാർ കുറച്ച് കാലം കൊണ്ട് ശ്രമിച്ചത് ഇപ്പോൾ ഫലവത്തായി വന്നിരിക്കുകയാണ്. നമ്മൾക്കറിയാം, ആദ്യം തന്നെ കൊറോണ വൈറസുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ദുബായാണ്. അവരാണ് ആദ്യം ആ പ്രഖ്യാപനം നടത്തപ്പെട്ടത്, എല്ലാം തുറന്ന് പ്രവർത്തിക്കുക, ആരോഗ്യ വകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക എന്ന് മാത്രം. തുറന്ന് പ്രവർത്തിക്കാത്ത സ്ഥാപനത്തിനെതിരെ നടപടി ഉണ്ടാവും എന്നുകൂടി സർക്കാർ പറഞ്ഞു. ഇന്ന് അതിനോടനുബന്ധിച്ചിട്ട് പറയപ്പെട്ടത് പുതിയ വിസ ഇഷ്യൂ ചെയ്യുന്നു, നാട്ടിൽ ലീവിന് വന്നവർക്ക് തിരിച്ചു വരാം, ഇവിടെ വിഷയങ്ങളൊന്നുമില്ല, ക്വാറന്റൈൻ സംബന്ധമായ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ജോലിയിലേക്ക് പ്രവേശിക്കാം, ഇത്തരം കാര്യങ്ങൾ പുറപ്പെടുവിച്ചതോടുകൂടി, അങ്ങനെ ഒരു പ്രസ്താവന വന്നതോടുകൂടി ഇവിടുത്തെ വിഷയം ഇപ്പോൾ കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ, പല ചാർട്ടേഡ് വിമാന കമ്പനികളും ചാർട്ടേഡ് വിമാനം ബുക്ക് ചെയ്ത പ്രവാസി സംഘടനകളും ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്ന അവസ്ഥയിലാണ്. പല ആളുകളിലും ആദ്യം പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞവർ ഒഴിഞ്ഞു മാറുകയാണ്. ആളെ കിട്ടാൻ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ് ചാർട്ടേഡ് വിമാനമായിട്ട് ബന്ധപ്പെട്ട് ദുബായിലൊക്കെ ഇപ്പോൾ കാണപ്പെടുന്നത് എന്നാണ് അവിടുന്ന് കിട്ടുന്ന വിവരം. ഇതൊരു വലിയ മാറ്റമാണ്. അപ്പോൾ ഗൾഫിൻ്റെ പച്ചപ്പ് നഷ്ടപ്പെട്ടിട്ടില്ല, അവിടെ ഇപ്പോൾ തുടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയും പ്രതീക്ഷയുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായിരിക്കുന്ന ഉദാഹരണങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചാർട്ടേഡ് വിമാനം ഏർപ്പാട് ചെയ്ത പല ആളുകളും ഇപ്പോൾ പറയുന്നത് ആളുകൾ കിട്ടാൻ പ്രയാസപ്പെട്ടിരിക്കുകയാണ് ദുബായിൽ എന്നാണ്. പല ആളുകളും പോകാൻ തയ്യാറായവർ മാറി നിൽക്കുകയാണ്, ജോലിയിലേക്ക് കയറുകയാണ്, നാട്ടിലുള്ളവർ തിരിച്ചു വരാനുള്ള സംവിധാനം ചെയ്യപ്പെടുകയാണ്. അങ്ങനെ രണ്ട് മൂന്ന് മാസത്തോളം തകർന്നിരിക്കുന്ന പ്രയാസപ്പെട്ടിരിക്കുന്ന വ്യവസായ മേഖലകൾ, സാമ്പത്തിക മേഖലകൾ, സ്ഥാപനങ്ങൾ എല്ലാം വളരെ സജീവമായി തുറന്ന് പ്രവർത്തിച്ചുകൊണ്ട് നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാൻ, സാമ്പത്തികപരമായി പ്രയാസം അനുഭവിക്കുന്നവർക്ക് ആ സാമ്പത്തിക ഭദ്രത ഉറപ്പ് വരുത്താൻ തക്ക വിധത്തിലുള്ള സംവിധാനങ്ങളെല്ലാം അവിടെ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മറ്റുള്ള രാജ്യങ്ങൾക്ക് പോലും പ്രതീക്ഷ നൽകപ്പെടുന്നതാണ്. പലപ്പോഴും പല അറബ് രാജ്യങ്ങളും ദുബായിയാണ് മാതൃകയാക്കുന്നത്. അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അവിടുത്തെ സമീപനങ്ങൾ, ആ ഗവൺമെൻറ് ചെയ്യപ്പെടുന്ന പ്രവൃത്തികൾ എല്ലാം മറയാക്കിയിട്ട് അതിനോട് അനുബന്ധപരമായ രീതിയിലുള്ള ഒരു തുടർച്ചയാണ് പലപ്പോഴും വ്യത്യസ്തമായിരിക്കുന്ന അറബ് രാജ്യങ്ങൾ ചെയ്യുന്നത്. ഇതിനാൽ തന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടും പുതിയ വിസ ഇഷ്യൂ ആക്കാൻ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും പ്രസ്താവിച്ചതോടുകൂടി മറ്റ് രാജ്യങ്ങൾക്കും അതിൻ്റെ തുടർച്ച ചെയ്യാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് പുതിയ ചാർട്ടേഡ് വിമാനമൊക്കെ ഏർപ്പാടാക്കപ്പെടുന്ന ആളുകളൊക്കെ വളരെ വ്യക്തമായ രീതിയിൽ അവരുമായിട്ട് ആശയവിനിമയം നടത്തി ആ കാര്യങ്ങൾ ഉറപ്പുവരുത്തണം. ആർക്കും നഷ്ടമുണ്ടാവാത്ത രീതിയിലുള്ള സംവിധാനം ഒരുക്കപ്പെടുകയാണ് ഈ കാര്യത്തിൽ ചെയ്യപ്പെടേണ്ടത്. തീർച്ചയായിട്ടും ദുബായ് നൽകപ്പെടുന്നത് ഏറ്റവും നല്ല, സന്തോഷകരമായിരിക്കുന്ന, ആഹ്ലാദിക്കപ്പെടേണ്ടതായിരിക്കുന്ന സന്ദേശമാണ്. ഈ സന്ദേശം വലിയ പ്രചാരമുണ്ടാവട്ടെ, വലിയ അംഗീകാരമുണ്ടാവട്ടെ. ഗൾഫ് രാജ്യം മുഴുവൻ തകർന്നിരിക്കുന്ന സാമ്പത്തിക വ്യവസ്ഥ, സാമ്പത്തിക സംവിധാനം പതുക്കെ പതുക്കെ ഉയർന്നുകൊണ്ട് ആദ്യം ഏതാണോ പ്രൗഢി, ആദ്യം ഏതാണോ ഗാംഭീര്യമായി ഉയർന്നു വന്നത് അതേ അവസ്ഥയിലേക്ക് വീണ്ടും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, എന്ന് നമുക്ക് ആശംസിക്കാം, ആഗ്രഹിക്കാം.